നമസ്കാരം. നമ്മൾ ഇന്നുള്ളത് കണ്ണൂർ ജില്ലയിലെ പ്രാപ്പോയിൽ എന്ന് പറയുന്ന ഒരു പ്രദേശത്താണ്. ആഹ് കഴിഞ്ഞ ഒരു 4 മാസക്കാലമായിട്ട് നമ്മുടെ നെറ്റ്സർഫിന്റെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച നമ്മുടെ ഒരു എഞ്ചിനീയർ കൂടിയായ മെജോ സാറിന്റെ പറമ്പിലാണുള്ളത്. അദ്ദേഹത്തിന്റെ അനുഭവം ഫുള്ളായിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു 2ാമത്തെ വർഷമായ ഒരു കവുങ്ങിന്റെ റിസൾട്ടാണ്. നമ്മുടെ കൊടുത്തിട്ട് നെറ്റ്സർഫിന്റെ NPK, ഷേത്ത്, സ്റ്റിംറിച്ച് തുടങ്ങിയ ജൈവവളങ്ങൾ കൊടുത്തതിന് ശേഷം വന്നൊരു റിസൾട്ടാണ് ഇവിടെ കാണുന്നത്. ഇത് അതിന്റെ വലിപ്പത്തിലും എല്ലാം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ അത് ഉപയോഗിക്കാത്ത ഒരു ചെറിയ കവുങ്ങ്, അതേ സമയത്ത് വെച്ച കവുങ്ങ് ഇവിടെ കുറച്ചുണ്ട്. കുറച്ചെണ്ണത്തിന് ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വളർച്ചയെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വളരെയധികം റിസൾട്ടോട് കൂടി പ്രവർത്തിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ നെറ്റ്സർഫിന്റെ. തീർച്ചയായിട്ടും കാർഷിക മേഖലയിൽ വലിയൊരു വിപ്ലവമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കവുങ്ങിന്റെ കരുത്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും. കൂമ്പിന്റെ കരുത്ത്, പച്ചപ്പ്, അതുപോലെ തന്നെ അതിന്റെ മൊത്തത്തിലുള്ള ഒരു കരുത്ത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ വളത്തിന്റെ റിസൾട്ട് നമുക്ക് കാണാം.